ഹലോ ഫ്രണ്ട്സ്, മന്ദാകിനി ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളായി വീഡിയോസൊന്നും വരാറില്ല. അതിന് കാരണം നൈറ്റ് ഷിഫ്റ്റ് ജോലി കാരണം പകൽ കിടന്നുറങ്ങും. അപ്പോൾ വീഡിയോസ് ചെയ്യാൻ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാറില്ല. മിക്കവാറും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോസ് എല്ലാം പെൻഡിങ് ആവുന്നതാണ്. ഇത്തവണ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ തവണ വാഷ് ചെയ്തെടുത്ത RX 100 കാർബറേറ്ററിൻ്റെ ഓവർഹോളാണ്. അതിന് കുറച്ച് പണിയുണ്ടായിരുന്നു, അത് ശരിയാക്കി എടുക്കുക എന്നാണ് ഉദ്ദേശം. ഇത് മാറ്റണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് എനിക്ക് നാറ്റ്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ കാർബറേറ്റർ റിപ്പയർ കിറ്റ് കിട്ടിയത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് നല്ലപോലെ ഓവർഫ്ലോ ഉണ്ട്. അത് പിന്നെ 2-സ്ട്രോക്ക് വണ്ടികൾക്കൊക്കെ കാണും, അത് സഹിക്കാം. പക്ഷേ ഈ ഓവർഫ്ലോ വന്നു കഴിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ഇഷ്യൂ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. പിന്നെ ചോക്കൊക്കെ പിടിച്ചടിച്ചാലേ സ്റ്റാർട്ടാകുകയുള്ളൂ. രണ്ടാമത്തെ ഇഷ്യൂ, നമ്മുടെ ഈ ഗ്യാസ് കരണ്ട്, ആ ഫ്ലോട്ട് ചേംബർ വരുന്ന ആ ഗ്യാസ് കരണ്ട്, അവിടെ നിന്ന് ലീക്കുണ്ട്, ചെറുതായിട്ട് മൈനറായിട്ട് ലീക്കുണ്ട്. ഓക്കെ, അത് സഹിക്കാം. പിന്നെയും ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊട്ടും പവറില്ല, വണ്ടിക്ക് ഒട്ടും പവറില്ല. വണ്ടി ബോട്ടം ഹാൻഡിൽ ഒട്ടും പവറില്ല. വണ്ടിക്ക് തീന്ന് അനങ്ങി തുടണം അല്ലെങ്കിൽ മൂവ് ചെയ്യണമെങ്കിൽ വണ്ടി ഒന്ന് കൈ കൊടുത്ത് മുകളിലേക്ക് കയറ്റിക്കൊണ്ട് വരണം. RPM കയറുമ്പോഴത്തേക്ക് വണ്ടിക്ക് പെട്ടെന്നൊരു കിക്ക് വന്നാലും വണ്ടി അങ്ങ് പറക്കും. അതുവരെ ഒട്ടും പവറില്ല. പക്ഷേ ഇത്രയും കൈ കൊടുത്ത് പോകുമ്പോഴത്തേക്കും ഒരു ശകലം, ഒരു 100 മീറ്റർ ഓടിക്കുമ്പോഴത്തേക്ക് വണ്ടിക്ക് മിസ്സിങ് തുടങ്ങി, വണ്ടി ഓഫായി ഓഫാനുള്ള ടെൻഡൻസി വന്ന്, ചിലപ്പോൾ ഓഫാകും ചിലപ്പോൾ റിക്കവറാകും. അതായിരുന്നു കണ്ടീഷൻ. ഞാൻ ഇന്ന് വരെ ഒരു കാർബറേറ്റർ അഴിച്ച് പണിഞ്ഞിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കാർബറേറ്റർ അഴിച്ച് ഇത്രയും അഴിച്ച് പണിയുന്നത്. മുമ്പ് ഒഴിച്ച് ഇത് കഴിഞ്ഞ തവണ വണ്ടി വാഷ് ചെയ്യുമ്പോൾ ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലോട്ട് ചേംബർ ക്ലീൻ ചെയ്തായിരുന്നു. അതായിരുന്നു ജീവിതത്തിൽ ആദ്യമായിട്ട് അഴിക്കുന്നത്. ഇത് രണ്ടാമത്തെയാണ് മൊത്തം അഴിച്ച്, അതായത് ഫുൾ അഴിച്ച് ഓവർഹോൾ ചെയ്യുന്നത്. ഇതിൽ പല മിസ്റ്റേക്കുകളും കാണും, പല തെറ്റായിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ടായിരിക്കും. അറിയാവുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ക്ഷമിക്കുക. മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യം കമൻ്റ് കൂടെ ചെയ്യുക, എന്നാലേ എനിക്കിത് കൂടുതൽ പഠിക്കാൻ പറ്റും. ഇതൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ്, ചെയ്ത് പഠിക്കുകയാണിത്. ഇനി എല്ലാം കുളമാണെങ്കിൽ ഞാൻ വേറെ കാർബറേറ്റർ മാറ്റും, അതാണ് പ്ലാൻ. ഓക്കെ, ഞാനിപ്പോൾ ഇതെല്ലാം അറിയാവുന്ന സാധനങ്ങളെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചോക്കിൻ്റെ പ്ലഞ്ചറാണ് അഴിച്ചത്. ഇതെല്ലാം വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് ചില മിസ്റ്റേക്സൊക്കെ പറ്റിയിട്ടുണ്ട്, അത് വഴി കാണാം. ഐഡിൽ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു സ്ക്രൂ, ഇതിനുള്ളിലുള്ള ആ മെയിൻ ജെറ്റിനകത്തുള്ള ആ വാഷർ വളരെ സൂക്ഷ്മതയോടെ എടുക്കേണ്ട ഒരു സാധനമാണ്. ഇത്രയും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റ് വെച്ചിട്ട് എടുക്കരുത്, എനിക്കൊരബദ്ധം പറ്റിയത്. അതുപോലെ തന്നെ അറ്റോമൈസർ തുറക്കാനായിട്ട് ഞാനൊരു ബ്ലണ്ടായിട്ടുള്ള സ്ക്രൂഡ്രൈവർ വെച്ച് തട്ടുകയാണ് ചെയ്തത്. പക്ഷേ അതല്ലായിരുന്നു വേണ്ടിയിരുന്നത്. ഞാനത് ഊരിയെടുത്തു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ ഐഡിൽ സ്ക്രൂവിൻ്റെ താഴെയിരിക്കുന്ന ഐഡിൽ സ്ക്രൂ വെച്ചിട്ട് തന്നെ തട്ടി എടുത്തു. ഈ അറ്റോമൈസറിൻ്റെ കണ്ടീഷൻ കണ്ടോ, ഫുൾ ബ്ലോക്കായിരിക്കുകയാണ്, ഫുൾ ബ്ലോക്കായി ഒരുമാതിരി തുരുമ്പൊക്കെ പറ്റിയിരിക്കുകയാണ്. ഇത് തന്നെയായിരിക്കണം എൻ്റെ കാർബറേറ്ററിൻ്റെ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു. എയർ സ്ക്രൂ അഴിച്ചെടുത്തു. കണ്ടില്ല, ഗ്യാസ്കെറ്റിൻ്റെ ആ ഒരു എഡ്ജ്, ഗ്യാസ്കെറ്റിക്കുന്ന ഭാഗത്തൊക്കെ നല്ലപോലെ അഴുക്കുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്യേണ്ടതാണ്. കുറച്ച് കാടുപിടും. എല്ലാ പാർട്സും നല്ലപോലെ പെട്രോൾ ഒഴിച്ച് നല്ലപോലെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്ലീൻ ചെയ്തു. പക്ഷേ എന്നാലും മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടായിരുന്നു, അത് വഴിയിൽ ഞാൻ പറയാം. ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആ ഹോൾസിലൊക്കെ പ്രഷറൈസ്ഡ് എയർ അടിക്കേണ്ടതായിരുന്നു, പക്ഷേ നമുക്കതിനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. ഈ വീഡിയോ നല്ല ലെങ്ത്തുള്ള വീഡിയോ ആണ്. മടുപ്പുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് ഓരോ പാർട്ടായിട്ട് കാണാവുന്നതാണ്. ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ക്ലീനിങ് കഴിഞ്ഞിട്ട് ആ പാത്രത്തിലുള്ള അഴുക്കുണ്ടല്ലേ, ഇത് കഴിഞ്ഞ തവണ കുറച്ച് നാൾ മുമ്പേ ക്ലീൻ ചെയ്ത് കാർബറേറ്റർ എന്ന് ആലോചിക്കണം, എന്നിട്ടും ഇത്ര അഴുക്ക് വന്നു. സോ പീരിയഡിക്കലി ചെയ്യുക. ഇതാണ് നമ്മളുടെ ക്ലീൻ ചെയ്ത പാർട്സ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇതിനകത്തൊരു ഐറ്റം മിസ്സിംഗ് ആണെന്ന് മനസ്സിലാവും. അത് മനസ്സിലായവർ കമൻ്റ് ചെയ്യുക. ഞാൻ ഇത്രയും നേരം SD ക്യാം വെച്ചിട്ട് ഹെഡ് മൗണ്ട് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് ക്യാമറയ്ക്ക് എന്തോ പറ്റി, അതുപോലെ തന്നെ വിഷ്വലും ക്വാളിറ്റി ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. സോ വീണ്ടും മൊബൈൽ എടുത്തു. മൊബൈലിൻ്റെ ട്രാക്ക്പോഡ് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. സോ അടുത്ത സാധനം നമ്മളുടെ ഫ്ലോട്ടാണ്. ഇതാണ് പുതിയ ഫ്ലോട്ട് പിൻ, കണ്ടില്ലേ. ഇവിടെ ഇത്ര നല്ല ഷാർപ്പാണ്. അതേസമയം നമ്മുടെ ഒറിജിനലിന് കുറച്ച് ബ്ലണ്ടാണ്. ഇത് ഇങ്ങനെ ആയതാണോ അതേ ഒറിജിനലി ഇങ്ങനെ ബ്ലണ്ടാണോ എന്ന് എനിക്കറിയില്ല. ആൻഡ് രണ്ടും കൂടി വെക്കുമ്പോൾ
ഹൈറ്റ് ഡിഫറൻസ് നോക്കിക്കോളൂ. രണ്ടും കൂടി വയ്ക്കുമ്പോൾ ഉള്ള ഹൈറ്റ് ഡിഫറൻസ് പഴയതിന് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്, പുതിയതിന് ഹൈറ്റ് കുറവുണ്ട്. സോ നമ്മളുടെ ഫ്ലോട്ട് ഹൈറ്റ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഐഡിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ. സോ ഇതിൻ്റെ നോക്കുകയാണെങ്കിലും കൈൻഡ് ഓഫ് സിമിലർ തന്നെയാണ്. സ്പ്രിംഗ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം, സ്പ്രിംഗ് മാറ്റി വെച്ചിട്ട് നോക്കാം. ഇത് കണ്ട് സിമിലറാണ്, പക്ഷേ ഈ ഓറിങ്ങിൻ്റെ ക്വാളിറ്റിയാണ് ഓൾഡിന്, അതായത് ഇത്രയും വർഷം പഴക്കമുള്ള, അതായത് 10-20 വർഷത്തോളം, 20 അല്ല, ഒരു 30 വർഷത്തോളം പഴക്കമുള്ള വണ്ടിയുടെ ഈ ഓറിങ്ങും ഇതും തമ്മിലുള്ള ക്വാളിറ്റി വ്യത്യാസമാണ് ഇതിനെ ഡിഫറെൻ്റ് ആക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം, അത് കൊള്ളത്തില്ലെങ്കിൽ തിരിച്ച് മാറ്റിയിടാം. കാര്യം ഇതിൻ്റെ ആയിട്ടുള്ള കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഇതിൻ്റെയും വേണ്ട ഒരു ടിപ്പിനൊരു ചെറിയ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് അതിൻ്റെ ഷാർപ്നെസ്സിൽ. കണ്ട് ഇത് കുറച്ച് ബ്ലണ്ടും ഇത് കുറച്ച് ഷാർപ്പുമാണ്. ഓക്കെ, അത് രണ്ടുമായി. ഇനി ഈ കാണുന്ന ഓറിങ് കണ്ടോ, ഇത് മെയിൻ ജെറ്റ് അവിടെ ഇടുന്ന ഓറിങ് ആണ്. പക്ഷേ ഇത് മിസ് ഇതില്ല, ഈ പുതിയ കിറ്റിനകത്ത് അതില്ല. ഓക്കെ, അതിനെ കുറച്ച് സൈഡിൽ മാറ്റി വയ്ക്കാം. ഈ ഗ്യാസ്കറ്റ് ഉണ്ട്, ഇത് ഫ്ലോട്ടിന് അവിടെ വരുന്ന ഗ്യാസ്കറ്റ്, അതുണ്ട്. ഇനി എന്താ ഉള്ളത്? ഓക്കെ, ഇത് ഓവർഫ്ലോയുടെ സ്ക്രൂ ആണ്, ഇത് കിറ്റിലില്ല. ഓക്കെ, ചോക്കിൻ്റെത്, ചോക്കും അതിലില്ല. ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ ഫ്ലോട്ടിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ ഒറിജിനലും പുതിയതും. ഓക്കെ, ഇനി വേണ്ടുന്ന സാധനങ്ങൾ, ഇവിടെ ഒരു ഗ്യാസ് റബ്ബറുണ്ട്, അതിൻ്റെ റീപ്ലേസ്മെൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഇതിന് കംപ്ലയിൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറിജിനൽ തന്നെ യൂസ് ചെയ്യുന്നു. ഇനി എന്തെങ്കിലും ആശുണ്ടേ മാറാം. പിന്നെ നമ്മുടെ നീഡിൽ, ഇത് നമ്മുടെ ഒറിജിനൽ നീഡിൽ കണ്ട, ഇത് കിറ്റിൻ്റെ കൂടെ വന്ന നീഡിൽ, രണ്ടിനും തമ്മിൽ ഇത് പിടിക്കുമ്പോൾ ഒരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. എനിക്ക് ഒറിജിനൽ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്, നമ്മൾക്ക് തന്നെ കംപ്ലയിൻ്റ് ഒന്നും ഇല്ലായിരുന്നു. സോ ഒറിജിനൽ തന്നെ യൂസ് ചെയ്യാം. ഫ്ലോട്ടിൻ്റെ ഓക്കെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഒരു സാധനം മിസ്സായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എല്ലാം സൂക്ഷിച്ച് തന്നെയാണ് എടുത്ത് വെച്ചത്, പക്ഷേ ഇപ്പോൾ കാണുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില്ലേ ഫ്ലോട്ടിടുന്ന ഈ ഒരു പിൻ, അത് പഴയത് കാണുന്നില്ല. ഓ, ഉജ്ജ്വലമായിരിക്കുന്നു. ഇത് ഫ്ലോട്ട് ചേമ്പർ, അതിൻ്റെ സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചു. ഇത് കാർബണിൻ്റെ അപ്പർ പോർഷൻ, നാല് സ്ക്രൂ, അതിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. പോയി, എവിടെയോ പോയി. ഒറിജിനലായിരുന്നു ക്വാളിറ്റി ഉണ്ടായിരുന്നത്, ഞാനത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചതാണ്, ഇതിലൊന്നും കാണുന്നില്ല. അപ്പോൾ മനസ്സ് വയ്ക്കുക, എല്ലാ സാധനങ്ങളും വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ച് വയ്ക്കുക. ഇനി ആ ഫ്ലോട്ട് പിൻ ഒരു 2 മാസം കഴിഞ്ഞ് വെറുതെ വഴി കൂടെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ മുറ്റത്തൂടെ നടക്കുമ്പോഴത്തേക്കും അവിടെ സൈഡിൽ ഒന്നും കിടക്കുന്നത് കാണാം. അതങ്ങനെയാണ്, നോക്കാം. ഇനിയുള്ള വീഡിയോ ഇടയ്ക്ക് കുറച്ച് ഭാഗം മിസ്സായിട്ടുണ്ട്. ഞാൻ ആ നാക്കോടെ കിറ്റ് അൺബോക്സ് ചെയ്യുന്നത് ഞാൻ ഓവർ ഹെഡായിട്ട് ഒരു SJ CAM വെച്ച് എൻ്റെ ഹെഡ് മൗണ്ട് വെച്ചാണ് ചെയ്തത്. പക്ഷേ ഫോർ സം റീസൺ ഒരു വീഡിയോ കറപ്റ്റായി പോയി, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇത് രണ്ടാമത് എടുത്തത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇത് ആ ഫ്ലോട്ടിലെ ഗ്യാസ്കറ്റാണ് കേട്ടോ, പക്ഷേ അത് ഇത്തിരി ടൈറ്റായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടിയാണ് ആ ഗ്യാസ്കറ്റ് ആ ഒരു സ്ക്രൂവിനകത്തോട്ട് കയറ്റിയത്. പഴയതും പുതിയതും തമ്മിൽ ഹോളിൻ്റെ സൈസിൽ ഡിഫറൻസ് ഉണ്ട്. പഴയതിന് സൈസ് കൂടുതലാണ്, പുതിയതിന് സൈസ് കുറവാണ്. ഇതെല്ലാം ഞാൻ ആ കറപ്റ്റായി പോയ ഫയലിൽ ക്ലീനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് മിസ്സായിപ്പോയി. അതുപോലെ തന്നെ കറക്റ്റ് ടൂൾ ഉപയോഗിക്കേണ്ടതും കറക്റ്റ് ടോർക്കിൽ, അതായത് വളരെ ലൈറ്റായിട്ട് ടൈറ്റിയതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഐഡിൽ ജെറ്റ് എനിക്ക് അഴിച്ചു മാറ്റാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പേ ആരോ അത് ടൈറ്റ് ചെയ്തോ ഇളക്കാൻ നോക്കിയിട്ടോ അത് മൊത്തം എൻ്റെ ഹെഡെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അത് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഊരിയെടുക്കാൻ പറ്റുന്നില്ല. അതൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. ഇത് നമുക്ക് ആറ്റമൈസർ ഇൻസ്റ്റാൾ ചെയ്യാം.
ഞാൻ പുതിയ അറ്റമൈസറാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കാര്യം പഴയത് പരിതാപകരമായ കണ്ടീഷനായിരുന്നു, ക്ലീൻ ചെയ്തെങ്കിലും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ പുതിയത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആ ഹോളിൽ പ്ലേസ് ചെയ്ത് വെക്കുക. ആ ഒരു ഹൈറ്റ് ഉള്ള ഒരു കട്ടിനുള്ളൊരു ഭാഗം മുകളിലേക്ക് വെക്കുക. വെച്ചിട്ട് ഈ ഐഡിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ വെക്കുക. എന്നിട്ട് ഫ്ലയറോ എന്തെങ്കിലും വെച്ചിട്ട് ലൈറ്റായിട്ട് രണ്ട് ടാപ്പ്, അപ്പോൾ അത് കറക്റ്റായിട്ട് പോയി സീറ്റാകും. കറക്റ്റായിട്ട് പോയി സീറ്റായി കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റും, കണ്ട ഇപ്പുറത്ത് വന്നത് കാണാൻ പറ്റും. ഈ ആറ്റമൈസറിന് ഒരു സൈഡിൽ മൂന്ന് ഹോളും മറ്റേ സൈഡിൽ രണ്ട് ഹോളുമാണുള്ളത്. ഇത് ഏതെങ്കിലും ഒരു ഓറിയൻറ്റേഷനിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വെക്കണോ ഇല്ലയോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചില വീഡിയോസിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, ചിലർ ഒന്നും വെക്കാതെ അടിച്ച് കിരുന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ പറഞ്ഞു തരിക. ഇനി അടുത്തൊരു ചടങ്ങെന്ന് വെച്ചാൽ ജെറ്റ്സാണ്. അപ്പോൾ ജെറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈസിന് ഡിഫറൻസ് ഉണ്ട്, 115, 105, 105 നാറ്റ്കോ, 115 ഒറിജിനൽ. പക്ഷേ ഹോള് കണ്ടു കഴിഞ്ഞാൽ 115നേക്കാളും വലിയ 105 തോന്നുന്നുണ്ട്. അതിനേക്കാളും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ ജെറ്റ് ഇട്ട് വെക്കുന്ന നമ്മുടെ ഒരു ഹോളുണ്ടല്ലോ, അത് സ്ക്രൂ ചെയ്യുന്ന, അതായത് ഇവിടെ വരുന്ന ആ ഒരു ഭാഗം, ഇത് നാറ്റ്കോയും നാറ്റ്കോയും, ഇത് നാറ്റ്കോടെയും ഇത് നാറ്റ്കോടെയും കമ്പാറ്റബിളാണ്, ഈസി ആയിട്ട് സ്ക്രൂ ആയി പോകുന്നുണ്ട്. ഇനി പക്ഷേ എനിക്ക് ഒറിജിനൽ വയ്ക്കാനാണ് താല്പര്യം, പക്ഷേ ഒറിജിനൽ ഇട്ട് നോക്കുമ്പോഴത്തേക്കും ഇത് സ്ക്രൂ ആകുന്നില്ല. സോ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നാറ്റ്കോടെ തന്നെ യൂസ് ചെയ്യേണ്ടി വരും. സോ നാറ്റ്കോടെ ആയിരിക്കും ഞാൻ ഇടുന്നത്. ഇനി ഇവിടെ വരുന്ന ഓറിങ്, ഈ ഓറിങ് കിറ്റിനകത്ത് ഇല്ലായിരുന്നു, അതൊരു വലിയൊരു ഒമിഷനാണ്. അത് വേണമായിരുന്നു, അത് ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. അപ്പോൾ ഈ ഓറിങ് നമുക്ക് ആദ്യം, ഇത് ഒറിജിനലാണ്, ഒറിജിനൽ നമുക്ക് ഇവിടെ, അപ്പോൾ നമുക്ക് പതുക്കെ അത് ഡാമേജ് ആവാതെ കറക്റ്റായിട്ട് പൊസിഷനിൽ സീറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നമാകും. കറക്റ്റായിട്ട് സീറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ നാറ്റ്കോടെ തന്നെ ആ ഒരു സാധനം സ്ക്രൂ ചെയ്യുക. ഇതൊന്നും ഓവർ ടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ആദ്യം കൈകൊണ്ടൊന്ന് തിരുക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് 8mm സ്ക്രൂ വെച്ചിട്ട് സ്പാൻ വെച്ചിട്ടൊന്ന് ടൈറ്റ് തുടങ്ങുന്നുണ്ട്, അവിടെ വെച്ചങ്ങ് നിർത്തിക്കോ, അത് മതി. പിന്നെ ഇനി നമ്മളുടെ പുതിയ ജെറ്റ്. ഇനിയിപ്പോൾ ജെറ്റ് മാറണമെങ്കിൽ ഇത് രണ്ടും കൂടെ മാറിയേ പറ്റൂ. ഇത് പഴയത്, ത്രെഡ് മാച്ച് അല്ല. ഓ, ഇത് പഴയതിൻ്റെ ത്രെഡ് മാച്ചാണ് കേട്ടോ, ഒരു പഞ്ചായത്ത്. അപ്പോൾ കുഴപ്പമില്ല, ജെറ്റ് മാറ്റാൻ ഈസിയാണ്. ഓക്കെ, എന്തായാലും നമ്മൾ പുതിയത് തന്നെ ഇടുക. എങ്ങനെയുണ്ട് വ്യത്യാസം എന്നറിഞ്ഞിട്ട് നമുക്ക് മാറ്റാം. സോ അത് അവിടെ വെക്കുക. എന്നിട്ട് 6 തരത്തിലൊരു ചെറിയൊരു പിടുത്തം മതി. ഒരു ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഐഡിൽ സ്ക്രൂ ആരോ ടൈറ്റ് ചെയ്ത് വെച്ച് ഇളകി വരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഓൾറെഡി എൻ്റെ ഹെഡ് പോയിരുന്നതാണ്. സോ പണ്ടാരോ പണിഞ്ഞിട്ട് ഉളവാക്കി വെച്ചതാണ്. ഇനിയാണ് അടുത്തൊരു ഡെസിഷൻ മേക്കിംഗ് ടൈം. ഫ്ലോട്ട് പിൻസ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒറിജിനല് ബ്ലണ്ടും ഹൈറ്റ് കൂടുതലും നാറ്റ്കോ ഷാർപ്പും ഹൈറ്റ് കുറവാണ്. ഇവിടെ ഞാൻ നാറ്റ്കോടെ പിന്നെ ആ സീറ്റാണ് ഇട്ടിരിക്കുന്നത്. സോ നമുക്ക് നാറ്റ്കോ തന്നെ ഇട്ട് നോക്കാം. എനിക്കറിയില്ല എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ ഈ ഹോളിൽ കൂടി ഇതിവിടെ വെച്ചിട്ട് ഊതി നോക്കിയപ്പോഴത്തേക്കും അതിന് എയറിനെയൊക്കെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, സീലാവുന്നുണ്ട്. പക്ഷേ എന്നാലും ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. സോ ഫ്ലോട്ടിൻ്റെ ഹൈറ്റ് നല്ലൊരു ഇതായിരിക്കണം, കണ്ടോ. ഇത് ഒരു ഫ്ലഷ് ഫിറ്റ് ആകുന്നില്ല, കണ്ടോ. ഒരു ഈ നാറ്റ്കോടെ കിറ്റിൽ പോലും അത് ഫ്ലഷ് ഫിറ്റ് ആകുന്നില്ല, കാണാൻ പറ്റും തോന്നുന്നു, അറിയാൻ വയ്യ. അതേസമയം ഒറിജിനൽ ഇടുമ്പോൾ അത് ഫ്ലഷ് ഫിറ്റാണ് കുറച്ച് അകത്തോടെ വന്നത്. പക്ഷേ ഒറിജിനൽ ഇടുമ്പോൾ ഇത് കണ്ടോ, ഒറിജിനൽ കറക്റ്റ് ഫ്ലഷ് ഫിറ്റാണ്, കണ്ടല്ലേ. ഇതിൻ്റെ ടോപ്പ് ഇത് ഒരു ഏകദേശം ക്യാമറയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, അത് ഫ്ലഷ് ഫിറ്റാണ്. ഫ്ലഷ് ഫിറ്റല്ല, ഒരു പോയിൻ്റായിട്ട് ശകലം പൊങ്ങി നിൽക്കുന്നുണ്ട്, മറ്റത് പൊങ്ങി നിൽക്കുന്നില്ല. അതുപോലെ ഞാൻ ഏതിടുന്ന എനിക്ക് കൺഫ്യൂഷനാണ്. രണ്ടും ഞാൻ ഹോളിൽ ഇതിട്ടിട്ട് ഇത് കൂടെ ഊതി നോക്കിയപ്പോൾ രണ്ടും എയറിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. സോ രണ്ടും സീലാവുന്നുണ്ട്, പക്ഷേ ഇതിനകത്ത് ഏതിടും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഒരു കാര്യം ചെയ്യാം, നാറ്റ്കോടെ സീറ്റല്ലേ, ചിലപ്പോൾ അത് മാച്ചായിരിക്കും, നാറ്റ്കോ തന്നെ ഇട്ടേക്കാം, അതിട്ടു. ഇനി നമുക്ക് ഇവിടെ വേറൊന്നും ചെയ്യാനില്ല. യെസ്, മെയിൻ ജെറ്റ് ആറ്റമൈസർ ഇട്ടു, മെയിൻ ജെറ്റ് ഇട്ടു, ഐഡിൽ സ്ക്രൂ അഴിച്ചിട്ടില്ലായിരുന്നു, ഫ്ലോട്ടിൻ്റെ ഗ്യാസ്കറ്റ് ഇട്ടു, ഫ്ലോട്ടിൻ്റെ ആ ഒരു സ്ക്രൂ ഇട്ടു,
ഫ്ലോട്ട് പിന്നിട്ടു. ഇനി നമ്മുടെ ഫ്ലോട്ട് തന്നെ ഇടാം, ഒന്ന് ചെറിയ ഓക്കെ ഫ്ലോട്ട് ഇവിടെ വരും. എന്നിട്ട് നമ്മുടെ പിൻ, ഫ്ലോട്ടിൻ്റെ പിൻ ഇതാണെന്ന് തോന്നുന്നു, പിൻ എനിക്ക് തിരിഞ്ഞു പോയപ്പോഴും. ഓക്കെ അതിട്ടു, പക്ഷേ ഹൈറ്റ് തീരെ കുറവ് പോലെ എനിക്ക് തോന്നുന്നു. ഓക്കെ സീലിംഗ് ഒക്കെ വർക്കാവുന്നുണ്ട്. ഇതിൻ്റെ ഹൈറ്റ്, ഫ്ലോട്ടിൻ്റെ ഹൈറ്റ് എത്ര വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം. ഇനി ഗ്യാസ്കെറ്റ്, ഗ്യാസ്കെറ്റ് കറക്റ്റ് പെർഫെക്റ്റ് ഫിറ്റാണ്. ഗ്യാസ്കെറ്റ് അവിടെ ഇങ്ങോട്ട് വെക്കുക. തട്ടി തട്ടി പ്ലീസിലാക്കുക. ഓക്കെ ഗ്യാസ്കെറ്റ് ഇട്ടു, ഗ്യാസ്കെറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ? ഫ്ലോട്ട് വെച്ചു, അതിൻ്റെ വാഷർ വെച്ചു, ഫ്ലോട്ടിൻ്റെ പിന്നെ വെച്ചു, അതെല്ലാം വെച്ചിട്ടുണ്ട്, സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് അടച്ചാൽ മാത്രം മതി. ഓക്കെ ഇതിങ്ങനെ വെക്കുക. നമുക്ക് ഫ്ലോട്ടിൻ്റെ സ്ക്രൂ ഇട്ട് തുടങ്ങാം. അവിടെ ഇവിടെ ഇവിടെ അടുത്തത് ഇവിടെ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഇവിടെ ഓവർ ടൈറ്റ് ആക്കരുത്. ഇപ്പോൾ അവിടെ വയ്ക്കുക, അടുത്ത ക്ലോസ് ആക്കിയിട്ട് ഇപ്പോൾ സൈഡിൽ ഇവിടെ ഒരു ചെറിയ ടൈറ്റ്, അത് കഴിഞ്ഞ് നമുക്ക് അടുത്തത് പോകാം. അതായത് എക്രോസ് ആയിട്ടുള്ളത് ടൈറ്റ് ചെയ്യാൻ എപ്പോഴും പണി കിട്ടും. ഇവിടെ ഇറങ്ങും, എന്നിട്ട് ഇവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ക്യാമറ ട്രൈപ്പോളും കൊണ്ട് വൈഫ് ട്രിപ്പിന് പോയിരിക്കുകയാണ്, സോ ഫോണിൻ്റെ ട്രൈപ്പോളും കൊണ്ട്. അതുകൊണ്ട് ഞാനൊരു വല്ലാത്തൊരു സെറ്റപ്പിലാണ് ചെയ്യുന്നത്. ഓക്കെ ആവശ്യത്തിന് ടൈറ്റ് കൊടുക്കുക, ഓവർ ടൈറ്റ് ചെയ്യേണ്ട, ആവശ്യത്തിന് ടൈറ്റ് കൊടുക്കുക, സീലായിരിക്കണം, അത്രേ ഉള്ളൂ. ഇതിവിടെ പെട്രോൾ ഇറങ്ങി വരരുത്. ഓക്കെ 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 യാ. ഇനി നമുക്ക് ബാക്കി പരിപാടി. നെക്സ്റ്റ് വന്നിട്ട് ഐഡൽ സ്ക്രൂ. പുതിയതിട്ട് നോക്കാം, കംപ്ലൈൻ്റ് ഉണ്ട്, പഴയത് മാറ്റാം. ഞാൻ ഓൾ ദ വേ ഇൻ പോയിട്ട്, ഓൾ ദ വേ ഇൻ ചെല്ലുമ്പോഴത്തേക്കും നല്ല ഐഡലായിട്ട് നിൽക്കും എന്നാണ്, ഐഡൽ സ്പീഡ് കൂടുതലാണ് എൻ്റെ ഒരു നിഗമം. ഞാൻ വെച്ചു. ഓക്കെ ഇനി നെക്സ്റ്റ് നമ്മുടെ എയർ സ്ക്രൂ, എയർ സ്ക്രൂ ഉണ്ട്. എയർ സ്ക്രൂ ഫിറ്റല്ല, എയർ സ്ക്രൂ ഫിറ്റല്ല. ട്വിസ്റ്റ് ട്വിസ്റ്റ്, എയർ സ്ക്രൂ ഫിറ്റല്ല. ഒറിജിനൽ ടോക്ക്. ഇത് സിമ്പിളായിട്ട് കയറിപ്പോയി. സോ
നാറ്റ്കോ കിറ്റിൽ ഈ എയർ സ്ക്രൂ ഫിറ്റല്ല, അത് സ്റ്റൈറ്റ് ആവുന്നില്ലായിരുന്നു. നമ്മളുടെ ഇതിന് കംപ്ലയിൻ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറിജിനൽ തന്നെ ഉപയോഗിക്കാം, അങ്ങനെ അത് വേസ്റ്റായി. സോ എന്നിട്ട് നമ്മൾ ഫുൾ ടൈറ്റ് ഓഫ് ക്ലോസ് പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ച് ഹാഫ് വൺ വൺ ആൻഡ് ഹാഫ് ഇതൊരു നല്ലൊരു സ്റ്റാർട്ടിംഗ് പൊസിഷനാണ് ഇവിടെ വെച്ച്. സോ ബേസിക്കലി നമ്മൾ ഓക്കെ, അടുത്തത് നമ്മുടെ ഇവിടുത്തെ ഓവർഫ്ലോവിൻ്റെ സ്ക്രൂ അത് ടൈറ്റ് ചെയ്ത് വെച്ചു. നമ്മുടെ ചോക്കിൻ്റെ കേബിൾ ഓക്കെ, അപ്പം നമുക്ക് ഓക്കെ. അപ്പോൾ കാർബണിൻ്റെ ഓവർഹോളും കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ മാറ്റിയിരിക്കുന്നത് കമ്പാറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ മാറിയിട്ടുണ്ട്, മെയിൻ ജെറ്റ് മാറിയിട്ടുണ്ട്, ഫ്ലോട്ടിൻ്റെ നീഡിൽ പിൻ പിന്നെ ആ ഫ്ലോട്ടിൻ്റെ സീറ്റ് അത്രയും മാറിയിട്ടുണ്ട്, അതിൻ്റെ ഗ്യാസ്കറ്റ് മാറിയിട്ടുണ്ട്, ഇനി ഐഡിൽ സ്ക്രൂ മാറിയിട്ടുണ്ട്, മെയിൻ സോറി എയർ സ്ക്രൂ കമ്പാറ്റബിൾ അല്ലായിരുന്നു, ഈ ഒരു സ്ക്രൂ അത് ഒറിജിനൽ തന്നെ, ബാക്കിയൊക്കെ ഇത് മാറി, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചെയ്തതിൽ ഡിഫറൻസസ് ഉണ്ട്, പല ഐറ്റംസിൻ്റെയും ഹോൾസ് തമ്മിൽ പല മെയിൻ സാധനങ്ങളുടെ ഹോളുകളുടെ ലെങ്തിലൊക്കെ സൈസ് വ്യത്യാസം ഉണ്ട്. സോ നമുക്കതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെ വരുമെന്ന് അറിയില്ല, നല്ലതാകാം മോശമാകാം, ചിലപ്പോൾ വണ്ടിയുടെ ബിഹേവിയർ നല്ലതാകാം, അറിയില്ല. എനിക്ക് എന്തായാലും എക്സിസ്റ്റിംഗ് കാർബ്യൂറേറ്റർ അത്ര നല്ല കണ്ടീഷനിലല്ലായിരുന്നു, പെർഫോമൻസ് തീരെ ഇല്ലായിരുന്നു, ഇവിടെ ലീക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഒട്ടും പെർഫോമൻസ് ഇല്ലായിരുന്നു ബോട്ടോ എൻഡിൽ, വണ്ടി കൈ കൊടുത്താൽ നീങ്ങത്തില്ലായിരുന്നു. ആർ പി എം നല്ല കയറി, നല്ലൊരു ഹൈ എൻഡ് വന്നാലേ വണ്ടിക്കൊരു മൂവ്മെൻ്റ് തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ വണ്ടി പറക്കും. പക്ഷേ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ, അത്രയും ആർ പി എം ഹൈ ആവുന്ന സിറ്റുവേഷനിൽ വണ്ടിക്ക് ചോക്കിങ് വന്നിട്ട് വണ്ടി പമ്മി പമ്മി വണ്ടി അങ്ങ് നിന്നു പോകും, പെട്രോൾ തീർന്നു പോകുന്ന കണക്ക്. അത് ടാങ്കിൽ നിന്ന് മറ്റേ ടാങ്കിൻ്റെ ക്യാപ്പിൽ വരുന്ന ഹോളില്ലാത്തതിൻ്റെ പ്രശ്നമല്ല, ടാങ്കിൻ്റെ ക്യാപ്പ് ഞാൻ തുറന്ന് വെച്ചിട്ട് ഓടിച്ച് നോക്കി, പിന്നെ ഫ്യൂവലിൻ്റെ ഫ്ലോ നോക്കി, എല്ലാം നോക്കി, പക്ഷെ അതൊന്നും അല്ലായിരുന്നു പ്രശ്നം, കാർബറേറ്റർ തന്നെയാണ് പ്രശ്നം എന്നാണ് എനിക്ക് പിന്നെ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. എന്തായാലും നോക്കാം, ഇത് നമുക്കൊന്ന് വണ്ടിയിൽ ഫിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് നോക്കാം എന്താകുമെന്നറിയാം. ഇനി കാർബറേറ്റർ അങ്ങനെ സൈഡിൽ മാറ്റി വെച്ചിട്ട് ഈ കാണുന്ന സാധനങ്ങളെല്ലാം എക്സ്ട്രാ വന്നതെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുക, ഒന്നും കളയാതെ തന്നെ സൂക്ഷിച്ച് വെക്കണം, കാര്യം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ ഇതിനെന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ അത് ബാക്ക് ആൻഡ് ഫോർത്ത് മാറ്റിയിട്ട് നോക്കേണ്ടതാണ്. എല്ലാ ഐറ്റംസും ഈ കവറിലിട്ട് ഈ ബോക്സിൽ ആക്കിയിട്ടുണ്ട്, ഇത് സൂക്ഷിച്ച് വെക്കണം. ഉടനടി മിക്കവാറും ഇപ്പം തന്നെ അഴിച്ച് മിക്കവാറും എന്തെങ്കിലും സാധനങ്ങൾ മാറ്റി വെക്കേണ്ടി വരുമായിരിക്കും, അറിയില്ല. എന്തായാലും കാർബറേറ്റർ ടെസ്റ്റ് ചെയ്യാൻ ടൈമായി, ഇത് ഞാൻ കാർബറേറ്റർ ആദ്യം ഫിക്സ് ചെയ്യട്ടെ, ഫിക്സ് ചെയ്തിട്ട് ബാക്കി എടുക്കാം. കാർബറേറ്റർ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ക്രൂസും കണക്ട് ചെയ്തു, ഇപ്പുറത്തെ സൈഡിലും ചെയ്തിട്ടുണ്ട്. സോ ഇമ്മീഡിയറ്റ്ലി ഐ നോട്ടീസ്ഡ് വൺ തിങ്, പെട്രോൾ വരുന്നുണ്ട്. സോ ഫ്ലോട്ട് ഹൈറ്റ് കറക്റ്റ് അല്ല, ഇത് എവിടെ നിന്നാണ് ലീക്കാവുന്നത്? ഗ്യാസ്കറ്റിൽ നിന്ന് പെട്രോൾ ലീക്കാവുന്നുണ്ട്, ഫ്ലോട്ടല്ല. പക്ഷെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ സ്റ്റാർട്ടിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി, പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പം ചോക്ക് പോലും പിടിക്കാതെ രണ്ടാമത്തെ കിക്കിൽ വണ്ടി സ്റ്റാർട്ടായിരുന്നു. പക്ഷേ കണ്ടില്ലേ, അതാണ് പ്രശ്നം. ഞാൻ ഐഡിൽ സ്ക്രൂ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഐഡിൽ അഡ്ജസ്റ്റ് ആയ വണ്ടി ഐഡിൽ നിൽക്കുന്നുണ്ട്, ഐഡിൽ നിൽക്കുന്നുണ്ട്. സോ ബേസിക്കലി സ്മൂത്തായിട്ട് നിപ്പുണ്ട്, ഓടിച്ച് നോക്കിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 2 മിനിറ്റ് ആയതേ ഉള്ളൂ, ഐഡിൽ സ്ക്രൂ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, പക്ഷേ ചോക്കും പിടിച്ചിട്ടില്ല ഇതുവരെ, അതുവരെ കൊള്ളാം. പക്ഷേ ഗ്യാസ്കറ്റിൽ കൂടി പെട്രോൾ ലീക്കാവുന്നുണ്ട്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഗ്യാസ്കറ്റ് കൊള്ളാത്തയാണോ, അതിനകത്ത് ഞാൻ എന്തെങ്കിലും അനബോണ്ടോ ഒട്ടിക്കണോ എന്നും അറിയില്ല.
അതെന്തായാലും ഒന്ന് നോക്കണം. കാർബറേറ്റർ ഞാൻ വീണ്ടും അഴിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ എനിക്കൊരു ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ തോന്നിയിരിക്കുന്നത്. അതിലൊന്ന്, ഇവിടുന്ന് പെട്രോൾ ലീക്കാവുന്നുണ്ട്. സോ ഗ്യാസ്കറ്റ് ഫിറ്റല്ല, ഗ്യാസ്കറ്റിന് എന്തോ പ്രശ്നമുണ്ട്. ഗ്യാസ്കറ്റ് വാങ്ങിക്കാനും കിട്ടാൻ പാടാ. സോ മിക്കവാറും ഞാൻ അനബോണ്ട് യൂസ് ചെയ്യുമായിരിക്കും. പക്ഷേ അതെങ്ങനെ വർക്ക് ചെയ്യുമെന്നൊന്ന് നോക്കണം. പിന്നെ ഈ ഐഡിൽ സ്ക്രൂ സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കൈകൊണ്ട് തിരിക്കാൻ പാട്, ഇത്തിരി ടൈറ്റാണ്. പഴയതാണെങ്കിൽ ഈസി ആയിട്ട് കൈകൊണ്ട് തിരിക്കാമായിരുന്നു. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തന്നെ തിരിക്കണം. സോ ഞാൻ ഒറിജിനൽ തന്നെ തിരിച്ചിടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഗുഡ് ന്യൂസ് ആയിട്ട് തോന്നിയത്, ഞാനിപ്പം കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് വണ്ടി ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ വെറുതെ ഇരുന്നു. അപ്പോഴും പെട്രോൾ ഓണായിരുന്നു, ഓവർഫ്ലോ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ വണ്ടി സാധാരണ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എപ്പോഴും ഷോക്ക് പിടിച്ചാലേ സ്റ്റാർട്ടാകത്തുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, വന്ന് അടിച്ചിട്ട് ആദ്യത്തെ അടി നല്ലൊരു അടിച്ചിട്ടായിരുന്നു, രണ്ടാമത്തെ അടി സെക്കൻഡ് കിക്കിൽ തന്നെ വണ്ടി സ്റ്റാർട്ടായി. സോ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ പ്രശ്നം മാറിയിട്ടുണ്ട്, ഓവർഫ്ലോ ഇല്ല. വണ്ടി ഓടിച്ചിട്ടും ഒരു ചെറുതായിട്ടേ ഓടിയിട്ടുള്ളൂ, ട്യൂണിങ് കറക്റ്റ് ആവാനുണ്ട്. പക്ഷേ ഭയങ്കര ഇഷ്യൂസ് ഒന്നും തോന്നിയില്ല, നോർമലായിട്ടാണ് തോന്നിയത്. ഇനിയൊന്ന് ഇതും കൂടെ ഫിക്സ് ചെയ്ത്, ഇത് ഇവിടെ ലീക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ദൂരം ഒന്നും ഓടിച്ചില്ല. ഒരു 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 കിലോമീറ്റർ മാത്രം, ഒന്ന് ഒന്നൊന്നര കിലോമീറ്റർ മാത്രമേ ഞാൻ ഓടിച്ചുള്ളൂ. പക്ഷേ ബാക്കി ഇവിടെ ഓടിച്ച് ഇതിവിടെ റെഡിയാക്കിയിട്ട് നല്ലപോലെ ഓടിച്ച് നോക്കിയിട്ട് ഒന്ന് ട്യൂണിങ് കൂടെ ചെയ്തിട്ട് നോക്കണം. ഞാൻ വീണ്ടും ഇതഴിച്ച് ഇവിടെ എല്ലാം ഈ ഗ്രൂവ്സൊക്കെ ഞാൻ വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പഴയ ഉണ്ടായിരുന്ന ഗ്യാസ്കറ്റ്, അതായത് മറ്റേ സീലിൻ്റെ ചെയ്തതിൻ്റെ ബാലൻസ് ആയിരുന്നു തോന്നുന്നു, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇടയ്ക്ക് കളഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെയൊക്കെ ഒന്ന് ചുരണ്ടി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഓവറായിട്ട് ചുരണ്ടി കയറുന്ന എൻ്റെ ഷേപ്പ് മാറാനും പാടില്ല, അത് ചെയ്തിട്ടുണ്ട്. പുതിയ ഗ്യാസ്കറ്റ് ഇതായി ഉണ്ട്, ഇത് കണ്ടിട്ട് എനിക്ക് ഡാമേജ് ഒന്നും തോന്നുന്നില്ല. ഇതിനകത്ത് എവിടെയാണ് പ്രശ്നമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നതും ഇല്ല. ഇനിയിപ്പം അറിയില്ല, നമുക്ക് അനബോണ്ട് ഞാൻ വാങ്ങിച്ചു, അനബോണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് സിലിക്കൺ ഗ്യാസ്കറ്റ് മേക്കർ. ഇത് വാങ്ങി ഇനി ഇത് വെച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാനത് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ എൻ്റെ ഓൾഡ് ഒറിജിനൽ നമ്മുടെ ഗ്യാസ്കറ്റൊന്ന് എടുത്ത് നോക്കി, ഇപ്പോഴത്തെ ഗ്യാസ്കറ്റ് ഒന്ന് എടുത്ത് നോക്കി. ഒറിജിനൽ ഗ്യാസ്കറ്റിൽ ഒരു മൈനറായിട്ടുള്ള ഒരു ലീക്ക്, അതായത് ഓയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന പോലെ ഒരു ലീക്കിൻ്റെ ഒരു ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൽ ഒബ്വിയസ് ആയിട്ടും ഒരു അങ്ങോട്ട് ഫിറ്റ് ചെയ്ത ഉടനെ രണ്ട് മിനിറ്റ് ആയപ്പോഴേ, അതായത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടായിരുന്നു, എന്നിട്ട് പോലും പെട്ടെന്ന് ലീക്കായി. സോ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. കാര്യത്തിൽ ഞാൻ ഇനി ഡാമേജ് വല്ലതും ആയെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഡാമേജും അല്ല. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് ഇതിൻ്റെ സൈസ് കമ്പാരിസൺ നോക്കിയപ്പോൾ ഹോൾ പൊസിഷൻ എല്ലാം കറക്റ്റായിരുന്നു, അതായിരുന്നു ഞാൻ നേരത്തെ കറക്റ്റാണെന്ന് പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, അതായത് ഇവിടെയൊക്കെയുള്ള തിക്നെസ് കണ്ടോ, ഇവിടെ ഈ ഹോള് ഇവിടെയൊക്കെ, അതായത് ഈ ഒരു വിഡ്ത് കുറവാണിതിൽ. ഇനി അതായിരിക്കാം റീസൺ എന്ന് എനിക്ക് തോന്നുന്നു. അനബോണ്ട് ഇടുന്നതിന് മുമ്പേ എനിക്ക് ഒറിജിനൽ ഗ്യാസ്കറ്റ് തന്നെ ഇട്ട് ചെയ്യണമെന്നാണ് എനിക്കൊരു ആഗ്രഹം. കാര്യം അനബോണ്ട് ഇടുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്, ചിലപ്പോൾ ഇനി അതിൻ്റെ പൊടിയോ അംശമോ അല്ലെങ്കിൽ ആ അതുമെല്ലാം ഇളകിയിട്ട് ഇതിൻ്റെ അകത്തെ കയറി ബ്ലോക്ക് ആവുമോ എന്നൊക്കെ എനിക്കൊരു പേടിയുണ്ട്. സോ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വയ്ക്കുക, നമ്മുടെ രണ്ട് ഗ്യാസ്കറ്റ് ഇട്ടാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഇതൊരു പരീക്ഷണമാണ്, എന്തായാലും ഞാൻ കാർബറേറ്റർ മാറാൻ വേണ്ടി തീരുമാനിച്ചതായിരുന്നു. അപ്പം ഇത്രയും സംഭവം ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കുറച്ച് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതൊന്ന് ട്രൈ ചെയ്യുക, രണ്ട് ഗ്യാസ്കറ്റ് ഇട്ട് ട്രൈ ചെയ്യാം. അതായില്ലെങ്കിൽ, അത് വർക്കായില്ലെങ്കിൽ നമുക്ക് അനബോണ്ട് വെച്ചിട്ട് ഗ്യാസ്കറ്റ് ഉണ്ടാക്കി ചെയ്യാം. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ ഇതിൽ ഏതിടണമെന്നാണ് ഞാൻ ആദ്യം ആലോചിക്കുന്നത്. ഏത് ഗ്യാസ്കറ്റ് ആദ്യം ഇടും എന്നുള്ളത് ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ്. സോ ഇത് തന്നെ ഇടാമെന്ന് ആലോചിക്കുന്നു. ഒറിജിനൽ അല്ല, ഒറിജിനൽ ഇടുമ്പോൾ ഇവിടെയൊക്കെ, അതായത് ഇവിടെയൊക്കെ കറക്റ്റായിട്ട് സീലാവുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒരു ശകലം പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഒറിജിനൽ ഇടുമ്പോഴത്തേക്കും ഒറിജിനൽ കറക്റ്റ് ഫിറ്റാണ് അല്ലേ. ഞാൻ ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്ത് കളയുകയാണ്. ഇതുവഴിയായിരുന്നു, ഇതുവഴിയാണെന്ന് തോന്നുന്നു. ഈ അഡ്രസ് കൊണ്ട് താഴെ നിന്നാണ് ഞാൻ ആദ്യം ഓയില് കണ്ടത്, ഓയിലല്ല പെട്രോൾ കണ്ടത്. ഓക്കെ, അവിടെ ഇതാക്കി. ഇനി രണ്ടാമത്തെ നമ്മുടെ പുതിയതും കൂടെ ഇതിനകത്ത് ഇട്ടു. സോ രണ്ട് ഗ്യാസ്കറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കണം.
രണ്ട് ഗാസ്കറ്റ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയണം. എല്ലാം ഒരു പരീക്ഷണമാണ്, നമ്മൾ പഠിക്കുകയാണ്, പണി പഠിക്കുകയാണ്. ഓക്കെ, ഇതെന്തായാലും ഈ സ്ക്രൂ ഒക്കെ ഇട്ട് ഞാൻ ടൈറ്റ് ചെയ്തിട്ട് വണ്ടിയിൽ വെച്ച് നോക്കാം. രണ്ട് ഗ്യാസ്കറ്റ് ഇട്ടതിന് ശേഷം അവിടെയുള്ള ലീക്കില്ല, പക്ഷേ ഓവർഫ്ലോ ഉള്ളതായിട്ട് രാത്രിയായപ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ട്. സോ ഫ്ലോട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. ഗ്യാസ്കറ്റിൻ്റെ ലീക്കില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്, ഓവർഫ്ലോ ഇഷ്യൂ ഉണ്ട്. അങ്ങനെ കാർബ്യൂറേറ്റർ ഞാൻ വീണ്ടും അഴിച്ചു. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഫ്ലോട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം ഓവർഫ്ലോ കളയാൻ വേണ്ടിയിട്ട്. രണ്ടാമത്, ജെറ്റ് മാറണമെന്ന് തീരുമാനിച്ചു. ജെറ്റ് ഇപ്പോൾ കിടക്കുന്നത് 105 ഞാൻ കൊടുക്കിട്ടിൻ്റെ കൂടെ വന്നത്, അത് മാറ്റി ഒറിജിനൽ 115 പോകുന്നു. അതിന് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വണ്ടിക്ക് ബോട്ടോ എൻഡിൽ പവർ ഇല്ലായിരുന്നെങ്കിലും ടോപ്പ് എൻഡിൽ നല്ല പവർ ഉണ്ടായിരുന്നു. കായ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ചേഞ്ച്, നമുക്ക് ആർ പി കയറുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ എവിഡൻ്റായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് പവറുണ്ട്, പക്ഷേ എന്നാലും ആ ഒരു കിക്ക് ഇപ്പോൾ ഇല്ല. സോ അതുകൊണ്ട് ഞാൻ ഒറിജിനൽ മെയിൻ ജെറ്റിലേക്ക് മാറുകയാണ്. ജെറ്റ് കറക്റ്റ് സ്പാനർ എടുത്ത് വെച്ചിട്ട് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി പഴയതിന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് മാറ്റുമ്പോഴേക്കും ആ പെർഫോമൻസ് ഡിഫറൻസ് നേരെയാകുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം കറക്റ്റായിട്ടാണോ നോക്കണം. ഫ്ലോട്ടിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇതെന്തുമാത്രം കറക്റ്റാവുമെന്ന് എനിക്കറിയില്ല, കാര്യം എൻ്റെ കയ്യിൽ ആ വെർണിയറും ഇല്ല. ഞാൻ ഏകദേശം ഒരു ഐഡിയയിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഇതിനു മുമ്പ് ചെയ്തൊരു പരിചയമില്ലല്ലോ. അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ വീഡിയോയിൽ ത്രൂ ഔട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സാധനം മിസ്സായത്, അതുപോലെ തന്നെ ഗ്യാസ്കറ്റ് ക്ലീൻ ചെയ്തപ്പോൾ ഗ്യാസ്കറ്റ് വെക്കുന്ന ആ സ്ഥലം ക്ലീൻ ചെയ്തതിൽ വന്ന പിഴവ്, അങ്ങനെ പല പല കാര്യങ്ങൾ ഇതിൽ, എന്താ പറയുക, ട്രയൽ ആൻഡ് എറർ ആയിരുന്നു. കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഇനി ഒരു തവണ കൂടെ അഴിച്ചെടുക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. സോ ഇങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കുന്നത്. തെറ്റ് പറ്റിയതൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് തരിക, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും ഇതെല്ലാം സെറ്റ് ചെയ്ത് വണ്ടിയിൽ ഫിറ്റ് ചെയ്തു. വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങൊക്കെ നല്ല പക്കയായിട്ടുണ്ട്, മിസ്സിംഗ് ഒന്നുമില്ല. ഓടിച്ച് നോക്കിയിട്ട് വീണ്ടും പഴയ പോലെ പവറൊക്കെ ഉണ്ട്. ബോട്ടോ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. നല്ല കൈയ്യെടുത്ത് പോകുമ്പോൾ വണ്ടിക്ക് മിസ്സിംഗ് ഇല്ല. പിന്നെ ഫ്ലോട്ട് ഇഷ്യൂ ഇതുവരെ കാണിച്ചിട്ടില്ല, പക്ഷേ എനിക്കറിയില്ല, എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. ഇനി ഫ്യൂച്ചർ ഒരു വീഡിയോയിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. വളരെ ലെങ്തിയായിട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൺസ് അഗെയിൻ താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ് മൈ ടൈനി ഡയറീസ് ആൻഡ് ഹാവ് വണ്ടർഫുൾ ഡേ. പ്ലീസ് സബ്സ്ക്രൈബ്.